പണിയാ നീ കാണിച്ചേ? അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടോടാ? കൊമ്പുണ്ടെന്ന് വെച്ചു ഇല്ലേ കരിന്തളാണെന്നാ പാവം. അവൾ ഒരു പാവമായത് നിന്റെ ഭാഗ്യം. ഇല്ലെങ്കിൽ നീ പണ്ടേക്ക് വേണ്ടേ നരകത്തിൽ പോയി കിടക്കുമായിരുന്നു. എടാ പാവം പെണ്ണ് അവിടെ പനി പിടിച്ച് അനങ്ങാൻ വയ്യാണ്ട് കിടക്കുമ്പോ അവളെ ശല്യം ചെയ്യാതിരിക്കാനുള്ള മിനിമം കോമൺ സെൻസെങ്കിലും നിനക്ക് ഇല്ലാണ്ട് പോയല്ലോടാ ഇടിയറ്റ്. ഛേ, നീ അജയനേക്കാളും ഭയങ്കരനായി പോയല്ലോടാ. എടാ അവൾ എന്ത് പാവമാണെന്ന് അറിയോ നിനക്ക്? ഡാടാ ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇനി നീ മോളിൽ നിന്ന് ചാടുന്നു പറഞ്ഞാൽ അവൾ ഐ ലവ് യു പറഞ്ഞോളയും. ഛേ, ഇതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞ എന്തിനാണെന്നറിയോ? ബിക്കോസ് ഐ ആം സോ എക്സ്പ്രസീവ്. നിക്കവിടെ. നീ ആള് കൊള്ളാലോടാ. ഇത്രയും നേരം ഒരു മഹാൻ ഇവിടെ നിന്ന് പ്രസംഗിച്ചിട്ട് നീ ഒന്ന് ഗൗനിക്കുന്ന പോലും ഇല്ലല്ലോ. കുത്തി കൊടലെടുത്ത്. അല്ല ഞാനിവിടെ നിന്നോടല്ല, ഉറുമ്പിനോട്. ഇവിടെ എവിടെ പോയി? നീ എവിടെ പോയി ഒളിച്ചാലും വേണ്ടില്ല. ഇനിയെങ്ങാൻ ഇത് ആവർത്തിച്ചാണ്ടല്ലോ കുത്തി ഞാൻ. നീ ഒത്തിരി മാറിപ്പോയി. ഇന്നൊരു പ്രാവശ്യം പോലും നീ അജയനെ പറ്റി പറഞ്ഞില്ലല്ലോ. ഞാൻ മാറിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ എങ്ങനെയാ? നീ മാറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നീ മാറിയിട്ടില്ല, സമ്മതിച്ചു. ഒരു പന്തയം വെച്ചാലോ? നമുക്കൊരു 5 മിനിറ്റ് നേരം ക്യാരക്ടേഴ്സ് ഒന്ന് മാറി നോക്കിയാലോ? എന്ന് വെച്ചാ നീ ആര്യ, ഞാൻ ഗീത. കൊള്ളാലോ? ഓക്കെ, സ്റ്റാർട്ട്. ടോയ് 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 ട്രിങ് ട്രിങ്. I love you. Hello, I love you. But I hate you. എനിക്ക് നിന്നെ ഇഷ്ടമേ അല്ല. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇഷ്ടമാണെങ്കിൽ മനസ്സിൽ തന്നെ വെച്ചോ. അതിന് ഞാനെന്ത് വേണം? You know one thing? I'm so expressive. എന്റെ മനസ്സിൽ നിറയെ നിന്നോടുള്ള സ്നേഹമാണ്. പറഞ്ഞാ മനസ്സിലാവില്ലേ? എനിക്ക് നിന്നെ ഇഷ്ടമേ അല്ല. I love you. ഏയ്, നിനക്ക് തലയ്ക്കസുഖമൊന്നുമില്ലല്ലോ. പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്തൊരു കഷ്ടമായത്. ശല്യം. എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ. ഐ ഹേറ്റ് യു, ഐ ഹേറ്റ് യു, ഐ ഹേറ്റ് യു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമസ്തുതേ. അവനൊരു ശുദ്ധ പാവമാ മോളെ. ഈ ലോകത്ത് അവന് സ്വന്തക്കാരായി വേറെ ആരുമില്ല. എന്ന് കരുതി അവൻ ദരിദ്രനൊന്നുമല്ല. അവന്റെ അമ്മ അവന് വേണ്ടി എല്ലാം സമ്പാദിച്ചു വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് അവൻ എപ്പോഴും പറയും, അവന്റെ അമ്മ ഒരുപാട് സ്നേഹം കൊടുത്തിട്ടാണ് പോയത്, അതവൻ എല്ലാവർക്കും വീതിച്ചു കൊടുക്കാൻ പോവാണെന്ന്. പക്ഷെ അവൻ എല്ലാവർക്കും സ്നേഹം കൊടുക്കുന്നുണ്ടെങ്കിലും അത് തിരിച്ചു കിട്ടുന്നത് അപൂർവ. അതോർത്തിട്ടാണ് ഇത്ര നാളും ഞാൻ ആകെ വിഷമിച്ചുകൊണ്ടിരുന്നത്. എന്നാലിപ്പോ കരുണാനിധിയായ ദേവിയാണ് എന്റെ മോളെ അവന് കൊണ്ട് കൊടുത്തത്. നിങ്ങൾക്ക് നല്ലതേ വരൂ. അമ്മേ, ദേവി എന്ത് പറഞ്ഞു? അജയ് ഉടനെ എങ്ങാനും വരുമെന്ന് പറഞ്ഞോ? ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോ വരുമെന്ന് പറഞ്ഞായിരിക്കും. ആ ലെറ്റർ എഴുതിയ നീയല്ലേ? ദേവി രക്ഷിക്കണേ. ഞാൻ നിന്നോടാ ചോദിച്ചത്. ഈശ്വര ചതിച്ചോ? ഇനി എന്താ ഞാൻ പറയാ? അജയ് എഴുതിയാണെന്ന് എന്തിനാ പറഞ്ഞേ? എന്നെ സമാധാനിപ്പിക്കാനാ? എന്തിനാ ആര്യ നീ എന്നെ ഇത്രയും സ്നേഹിക്കുന്നത്? നിന്റെ സ്നേഹം എനിക്ക് ഫീൽ ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞോണ്ടിങ്ങനെ. ഇപ്പൊ ഓരോ നിമിഷവും നിന്റെ സ്നേഹം എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നു ആര്യ. ഇത്രയും സ്നേഹം എന്റെ മനസ്സിന് താങ്ങാൻ കഴിയുന്നേ ഇല്ല. തെറ്റ് മുഴുവൻ നിന്റേതാ. കുറച്ചുകൂടെ നേരത്തെ നിനക്കത് എന്നോട് പറയായിരുന്നു. ഞാൻ നിന്നെ മാത്രമേ സ്നേഹിക്കുമായിരുന്നുള്ളൂ.
എനിക്ക് സ്നേഹം എന്താണെന്ന് അറിയില്ലായിരുന്നു. എല്ലാ പെൺകുട്ടികളും എൻ്റെ പിന്നാലെ വരാറായിരുന്നു പതിവ്. നിന്റെ മുമ്പിൽ തോൽക്കാതിരിക്കാനാണ് ഞാനിവളെ സ്നേഹിച്ചത്. എന്നാലിപ്പോൾ സ്നേഹം എന്താണെന്ന് ഞാൻ അറിയുന്നു. അതും നീ കാരണം. നീ ഞങ്ങൾക്ക് വേണ്ടി എത്രയോ കഷ്ടപ്പെട്ടു. അത് കണ്ടില്ലെന്നടിക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഡാഡിയോട് ഫൈറ്റ് ചെയ്ത് ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. ക്ഷമിക്കണം മോളെ, നിങ്ങൾ ഒരുപാട് ഞാൻ കഷ്ടപ്പെടുത്തി. ഇവൻ എൻ്റെ പ്രാണനാ. ഇവൻ ചോദിച്ചതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവൻ എന്നോട് പറഞ്ഞത് ഗീതയുടെ കാര്യം കൊണ്ടല്ല ഡാഡി, ആ മാനസയെ കെട്ടാൻ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണെന്നാണ്. ഗീതയെ തന്നെ വേണം, ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ക്ഷമിക്കും മോളെ. ആര്യ, നീ വലിയവനാടാ. നീ സ്നേഹിക്കുന്ന പെണ്ണിനെ അവൾ സ്നേഹിക്കുന്ന പുരുഷന് വേണ്ടി ഇത്ര കാലവും സംരക്ഷിച്ച് ഒടുവിൽ അവനെ തന്നെ ഏൽപ്പിക്കുന്ന നീ തന്നെയാടാ വലിയവൻ. നീ തന്നെ വേണം ഈ വിവാഹം നടത്തിക്കൊടുക്കാനും. മോളെ, നമുക്ക് പോവാം. ഓ എന്റെ അമ്മോ, പ്രോബ്ലം സോൾവ്ഡ്. അങ്കിൾ താങ്ക്സ്. ഗീത, ഇപ്പൊ നീ ഹാപ്പി ആയല്ലോ? എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചല്ലോ? അജയ് അങ്കിൾ. ശരി. അയ്യോ, ഗീത പേടിച്ചെന്ന് തോന്നുന്നു.